ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചുവെന്നാണല്ലോ ഈശോ ഇന്നലെ നിക്കോദമോസിനോട് പറഞ്ഞത്. ഈ സ്നേഹമാണ് നമ്മുടെ ദൈവാനുഭവത്തിന്റെ ആധാരം. ലോകം, കോസ്മോസ് എന്ന ഗ്രീക്ക് പദം. ഈശോ പീലാത്തോസിനോട് പറഞ്ഞതും ഇതേ വാക്കിൽ, ബെസീലിയ മൂവ് ഔക്ക് എസ്തിൻ എക്തു കോസ് മൂവ്, എന്റെ രാജ്യം ഈ ലോകത്തിൻ്റെതല്ല. ക്രമത്തെ സൂചിപ്പിക്കാൻ ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. നമുക്ക് പരിചയം പ്രാപഞ്ചിക ക്രമത്തെയാണ്. സ്ഥലകാലങ്ങളെ നിയന്ത്രിക്കുന്ന ശാസ്ത്ര നിയമങ്ങൾ, മനുഷ്യന്റെ ഇഹലോക ജീവിതത്തെ നിർണ്ണയിക്കുന്ന ഭൗതിക നിയമങ്ങൾ. ഇന്നലെ നാം ധ്യാനിച്ചതുപോലെ ഇതിൽ മാത്രം കണ്ണു നട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവനുള്ള ദൈവത്തെ കാണാനാകില്ല. എന്നാൽ ക്രമം തെറ്റുന്ന ഈ ലോകക്രമത്തെ തന്നെയാണ് ദൈവം തന്റെ സ്നേഹക്രമത്തെ ചാർത്തി പുതപ്പിക്കുന്നത്. ഉത്തമഗീതം 2:4. ഇന്ന് ഏലിയ 121 സങ്കീർത്തനം, മത്തായിയുടെ സുവിശേഷ ഭാഗ്യങ്ങൾ എല്ലാം നാം കാണും. ഇതിന്റെ എല്ലാം സന്ദേശം സംഗ്രഹിക്കുന്ന ഒരു സൂത്രവാക്യം ആ സങ്കീർത്തനത്തിൽ തന്നെയുണ്ട്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഈ 3 വായനകളിലും പർവ്വതങ്ങളുണ്ട്. ആഹാബ് രാജാവ് ബാലിനായി ബലിവേദികൾ നിർമ്മിച്ച പർവ്വത ശൃംഗങ്ങൾ കണ്ടുകൊണ്ടാണ് ഏലിയ പകച്ചുപോയത്. സുവിശേഷത്തിൽ ഈശോ ഒരു മലമുകളിൽ കയറിയാണ് ദൈവരാജ്യത്തിന്റെ സ്വാഗത പ്രസംഗം നടത്തുന്നത്. ചെറിയ വാക്കുകളിൽ സഭാപിതാക്കന്മാർ പറയും, അവന് വാക്പെരുമയൊന്നും വേണ്ട. ചെറിയ വാക്കിൽ അതുല്യമായ ദൈവിക ശക്തി അവൻ വിക്ഷേപിക്കുന്നു, കാരണം അവൻ വാക്കായ ദൈവമാണ്. ഈ 2 മലകളിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നതാണ് 121 സങ്കീർത്തനം ചോദിക്കുന്നത്. പശ്ചാത്തലത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആ സംഗീത ഭാഗം 19 ജീവിച്ചിരുന്ന ഫെലിക്സ് മെൻഡൽസോൺ എന്ന വിഖ്യാത സംഗീതജ്ഞന്റെ എലൈജ എന്ന സംഗീത മഹാശില്പത്തിൽ നിന്നുള്ള ലിഫ്റ്റ് ദൈൻ ഐസ് എന്ന ഭാഗമാണ്. ഏലിയായുടെ തീവ്രതയും വെല്ലുവിളി നിറഞ്ഞ ദൗത്യവും സംഗീതാത്മകമായി അവതരിപ്പിക്കുന്ന ഈ നീണ്ട കച്ചേരിയിൽ 2 ഭാഗങ്ങളിൽ 121 സങ്കീർത്തനം ഉപയോഗിക്കപ്പെടുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കുക എന്ന് പറയുന്നിടത്തും ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഉറങ്ങാറില്ല എന്ന് പറയുന്നിടത്തും. പിന്നീട് ഈ ബലമുള്ള ഓർമ്മകളിലാണ് ഏലിയ ബാലിനെ പരിഹസിക്കുന്നത്. വിളിച്ചുണർത്തൂ, അവൻ ഉറങ്ങുകയായിരിക്കും. വളരെ തീക്ഷ്ണമതിയാണെങ്കിലും നമ്മെപ്പോലെ തന്നെ ഒരു മനുഷ്യനായിരുന്നു ഏലിയ എന്ന് യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ മനുഷ്യരാണ് എന്ന് പറഞ്ഞ് പൗലോസും ബർണബാസും തങ്ങളെ ആരാധിക്കാൻ വന്നവരെ തടഞ്ഞതും ഓർക്കുമല്ലോ. ഹോമിയോപാത്തസ്, നമ്മുടെ അതേ അനുഭവങ്ങളും വികാരങ്ങളും ഉള്ളവർ. പക്ഷേ ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ ആകാശം അടയുകയും തുറക്കുകയും ചെയ്തു. ശ്ലീഹന്മാരാകട്ടെ സുവിശേഷത്തിന്റെ മഹാശക്തി അവതരിപ്പിച്ചു. നമ്മളെപ്പോലെ തന്നെ മനുഷ്യർ, എന്നാൽ അവരെപ്പോലെ തന്നെ ആകുന്നുണ്ടോ നാം? ആ മലയിൽ നിന്നും ഈ മലയിൽ നിന്നും കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന ഒന്നിൽ നിന്നും സഹായം നമുക്ക് വരില്ല കേട്ടോ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നല്ലാതെ. ലോകം വെച്ചു നീട്ടുന്ന സുന്ദരമായ ആശയങ്ങളുടെ മുൻപിൽ ഒന്നുകിൽ മനം മയങ്ങി അല്ലെങ്കിൽ മനം മടുത്ത് അടിയറവ് പറയുന്ന മനുഷ്യരാണ് നമ്മളെല്ലാം തന്നെ. ദ വേൾഡ് ഈസ് ടു മച്ച് ഇൻ ടു വാസ്, ലോകം ഞങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നൊരു കവിതയുണ്ട് വില്യം വേർഡ്സ്വർത്ത് എഴുതിയത്. എല്ലാം അമിതമായി ചൂഷണം ചെയ്തും വ്യയം ചെയ്തും ഭൂമിയിൽ കടന്നു കയറിയും മനുഷ്യർ മുന്നേറുന്നു. ഇതെല്ലാം കണ്ട് കവി പാടുന്നു, അല്ലയോ മഹാനായ ദൈവമേ, ഈ ഭൂമിയുടെ സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കാൻ, വിജാതീയ മതം സ്വീകരിക്കാൻ ഞാൻ കൊതിച്ചു പോകുന്നു. ചിലർക്ക് വചനവും ആധ്യാത്മികതയും ദൈവവുമൊക്കെ പഴങ്കഥകളും ചങ്ങലകളുമായി മാറുന്നത് ഇങ്ങനെയാണ്. അവിടെയാണ് നമ്മുടെ പ്രവാചകധർമ്മം ഉയർത്തുവരേണ്ടത്. പ്രൊഫസി ഈസ് എ ഡിസ്റ്റിങ്ഷൻ ആൻഡ് അഫ്ലിക്ഷൻ എന്ന് പറയാറുണ്ട്. പ്രവാചകനായിരിക്കുക എന്നത് ഒരേ സമയം ബഹുമതിയും അത്യന്തം ക്ലേശകരവുമാണത്രേ. ഇന്നലെ നമ്മൾ ദൈവത്തിന്റെ നുഖം വഹിക്കുന്നതിനെ ധ്യാനിച്ചല്ലോ. പ്രവാചകന്റെ വിളി അക്ഷരാർത്ഥത്തിൽ നുഖവും ഭാരവുമാണെന്ന് ജെറമിയായുടെയും മലാഖിയുടെയും ഗ്രന്ഥങ്ങൾ വായിച്ചാൽ അറിയാം. പക്ഷേ എന്തുകൊണ്ട് അവർ അത് ചുമന്നു? കാരണം അത് ദൈവസ്നേഹത്തിന്റെ മധുരമുള്ള നുഖമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. കണ്ണുകൾ ഉന്നതങ്ങളിലേക്ക് നോക്കിയിരുന്നാലേ അതൊക്കെ നമുക്കും മനസ്സിലാകൂ. ഈശോ നമ്മളെ തന്റെ നുഖത്തിൽ ചേർത്ത് ബന്ധിച്ചുവെന്ന് സൂചിപ്പിക്കാൻ മത്തായി 10:40 നാം ഇന്നലെ ശ്രദ്ധിച്ചിരുന്നു. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. 10:41 ഒരു പടി കൂടി കടന്നു പറയും, ഒരു പ്രവാചകനെ സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. പ്രവാചകന്മാർക്ക് ലഭിച്ചിട്ടുള്ളത് സ്വർണപ്പതക്കങ്ങളൊന്നുമല്ലെന്ന് നാഥൻ തന്നെ ഇന്ന് സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മത്തായി 5:12 പറയും, എങ്കിലും ആഹ്ലാദിച്ച് ആനന്ദിക്കുവൻ. പ്രവാചകന്മാർ ഇവിടെ ഞെരുങ്ങിയാലും ആനന്ദത്തിന്റെ ഇരട്ടി മധുരം അവരെ കാത്തിരിപ്പുണ്ട്. ഏലിയായുടെ പ്രവചന വീഥികളിലൂടെ നമുക്കൊന്ന് നടന്നു നോക്കാം. ഇസ്രായേൽ ഭരിക്കുന്ന ആഹാബ്, അവന്റെ ഭാര്യ സീദോണിലെ രാജകുമാരിയായിരുന്ന ജസബൽ. ആഹാബിന്റെ കുടുംബം ഇസ്രായേലിൽ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിച്ചു. 1 രാജാക്കന്മാർ 16:33 പറയും, അവൻ ആരെക്കാളുമേറെ ദൈവത്തെ പ്രകോപിപ്പിച്ചുവെന്ന്. യഹൂദ പാരമ്പര്യങ്ങൾ പറയുന്നത് നിത്യാനന്ദത്തിന്റെ ഒരു തരി അവകാശം പോലും ലഭിക്കാനിടയില്ലാത്ത 4-5 രാജാക്കന്മാരുള്ളതിൽ പ്രധാനി ഇവനെന്നാണ്. അവൻ സമരിയായിലെ എല്ലാ ഗിരിശൃംഗങ്ങളിലും ബാലനും ആഷേരായിക്കും ബലിക്കളികൾ സ്ഥാപിച്ചു. സാമൂഹികമായി തികഞ്ഞ അനീതികൾ പ്രവർത്തിച്ചു.
സമരിയായിലെ എല്ലാ കട്ടിലപ്പടികളിലും അവൻ കുറിച്ചു വയ്പ്പിച്ചത്രേ. ആഹാബ് ഇസ്രായേലിൽ നിലവിലിരിക്കുന്ന ദൈവത്തെ സ്ഥാനഭ്രഷ്ടനാക്കുന്നുവെന്ന്. ഈ ഒരു കഠിന വിശ്വാസമർദ്ദനത്തിൽ സത്യവിശ്വാസം വേട്ടയാടപ്പെട്ടപ്പോൾ തികച്ചും ഒറ്റപ്പെട്ട രീതിയിലായി ഏലിയ. അവന്റെ പേരിനർത്ഥം തന്നെ എന്റെ ദൈവം യാഹുവേ ആകുന്നു എന്നാണ്. ആഹാബിനെ സംബന്ധിച്ചിടത്തോളം ബാൽ, അഷേര, യാഹുവേ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കണക്കിൽ എല്ലാം ദൈവങ്ങളാണ്. അതിൽ മികച്ചു നിൽക്കുന്നതിനെ ഉയർത്തി പ്രതിഷ്ഠിക്കുക എന്നതാണ് അയാളുടെ രാജ്യതന്ത്രം. രാജാവാണെങ്കിലും സ്വന്തം രാജ്ഞിയെ പേടിക്കണമല്ലോ. ഏലിയ ആഹാബിനെ അഭിമുഖീകരിച്ച് പറയും, ജീവനുള്ള ദൈവമാണ് അവന്റെ നാഥൻ. ആഹാബ് ആഞ്ഞു പിടിച്ചാലും സത്യദൈവത്തെ കൊല്ലാനാകില്ല എന്നർത്ഥം. ജീവനുള്ള ആ ദൈവത്തിന്റെ മുൻപിലാണ് താൻ നിൽക്കുന്നത് എന്നും. മംഗളവാർത്ത വേളയിൽ ഗബ്രിയൽ ദൂതൻ പറയുന്ന അതേ തീക്ഷ്ണതയിൽ ലൂക്ക 1:19, നമ്മളെപ്പോലെ വെറും മനുഷ്യനായ ഏലിയ മുഖ്യദൂതനടുത്ത് ബഹുമതി നേടുന്നു. ഇന്ന് ഈശോ സുവിശേഷ ഭാഗ്യം വിളംബരം ചെയ്യുമ്പോൾ ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നതിനെ ഗ്രീക്കിൽ മക്കാറിയോസ് എന്നും വിശുദ്ധ ജെറോമിന്റെ ലത്തീൻ വിവർത്തനത്തിൽ ബയാത്തൂസ് എന്നുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം സ്വർഗവാസികളുടെ നിത്യാനന്ദത്തെയും ബഹുമതിയെയും കുറിക്കുന്ന വാക്കുകളാണ്. ഇഹലോകത്തിലെ ആനന്ദപൂർണത മാത്രമല്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ലോകം മാനുഷിക നിയമങ്ങൾ, നിലപാടുകൾ എന്നിവയാൽ കേവലം മനുഷ്യരായ നമ്മെ നമ്മുടെ സ്നേഹവിശ്വാസത്തെ പ്രതി നിന്ദിക്കുമ്പോഴും തഴയുമ്പോഴും പീഡിപ്പിക്കുമ്പോഴും നാം മുഖ്യദൂതന്മാരോടൊപ്പം എണ്ണപ്പെടാൻ തുടങ്ങുന്നു. സത്യം പറഞ്ഞാൽ അവരെക്കാൾ ഉയരത്തിൽ ദൈവം നമ്മെ പ്രതിഷ്ഠിക്കുന്നു. ബാൽദേവൻ ആകാശദേവനാണ്, മഴയുടെയും ഊർവരതയുടെയും അധിപൻ. ഏലിയ ആകാശമടച്ചു എന്ന് പറഞ്ഞാൽ ബാലിനെ തൂക്കിയെറിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. കർത്താവ് ഏലിയായോട് പറയും, പോയി കെറിത് അരുവിയുടെ തീരത്ത് ഒളിച്ചു പാർക്കാൻ. ഏലിയായ്ക്ക് പല നെടുങ്കൻ പദ്ധതികളും ഉണ്ടായിക്കാണും, പക്ഷെ ദൈവത്തിന് അവ തൽക്കാലം ആവശ്യമില്ല. കെറിത് എന്നാൽ മുറിച്ചു മാറ്റപ്പെട്ടത് എന്നാണ് അർത്ഥം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ചില മുറിച്ചു മാറ്റപ്പെടുന്ന, തിരസ്കൃതനാകുന്ന, ഒളിഞ്ഞു മറിഞ്ഞു വയ്ക്കപ്പെടേണ്ട, ഏകാന്തനാകുന്ന അനുഭവങ്ങൾ കാണും. പേടിക്കേണ്ട, അവിടെ നമുക്കൊരു കുറവും വരാൻ പോകുന്നില്ല. നിനക്കെന്റെ കൃപ മതിയെന്ന് നാഥൻ പറയും പോലെ, ഈ കൃപയാകട്ടെ സൗജന്യദാനമാണ്. നമ്മുടെ നന്മകൾ പരിഗണിച്ചിട്ടല്ല ദൈവം തരുന്നത്. ആ മലങ്കാക്ക അത് സൂചിപ്പിക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുള്ള നിഷിദ്ധമായ ഒരു പക്ഷിയാണ് മലങ്കാക്ക. ഭംഗിയുമില്ല, സ്വരമാധുരിയുമില്ല. നോഹയുടെ പ്രളയകഥയിലൂടെ ആവശ്യത്തിന് കുപ്രസിദ്ധിയും നേടിയിട്ടുണ്ട്. എന്നാൽ തിന്മയെന്ന് പ്രകടമായി തോന്നുന്ന ആ കാര്യത്തിലൂടെ പോലും ദൈവത്തിന് കൃപാധാര ചൊരിയാനാകും. ദൈവപരിപാലനയെ പഠിപ്പിക്കുമ്പോൾ ലൂക്കാ സുവിശേഷത്തിൽ ഈശോ ഈ കാക്കകളെ നോക്കി അവരെ നാഥൻ പോറ്റുന്ന കാര്യം ശ്രദ്ധിക്കാനാണ് പറയുന്നത്. എത്രയോ നല്ല പക്ഷികളുണ്ടല്ലേ, ലൂക്കായ്ക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ? വേറെ ഏത് പക്ഷിയും മലങ്കാക്കയെ പോലെ ആകില്ലല്ലോ. കുളിച്ചാൽ വെളുക്കാത്ത കാക്കയെ നാഥൻ കുളിപ്പിച്ചു വെളുപ്പിച്ചു. ദേശം വറുതിയിൽ അമർന്നപ്പോഴും ഏലിയായ്ക്ക് അന്നം മുട്ടിയില്ല, കുടിവെള്ളം വറ്റിയുമില്ല. ഹെർമൻ മെൽവിൽ എഴുതിയ മോബിഡിക് എന്നൊരു നോവൽ പ്രസിദ്ധമാണല്ലോ. അതിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് മോബിഡിക് എന്നൊരു തിമിംഗലവും ക്യാപ്റ്റൻ ആഹാബ് എന്നൊരു തിമിംഗല വേട്ടക്കാരനും. മുൻപൊരിക്കൽ മോബിഡിക്കിന്റെ ആക്രമണത്തിൽ ക്യാപ്റ്റൻ ആഹാബിന് കാൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പക അയാൾ എന്നും ഊതിക്കത്തിച്ചിരുന്നു. ഒടുക്കം തിമിംഗല വേട്ടയ്ക്കിറങ്ങുമ്പോൾ വീണ്ടും മോബിഡിക്കിനെ അയാൾ കണ്ടെത്തി അതിനെ കൊല്ലാൻ ചെല്ലുന്നു. കോപം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ടു, സുരക്ഷാക്രമങ്ങൾ മറന്നു. അവസാനം അയാളെയും വലിച്ചുകൊണ്ട് മോബിഡിക് ആഴങ്ങളിൽ മറഞ്ഞു. താൻ ദൈവമാണെന്ന് കരുതുന്ന ദൈവനിഷേധിയായ മനുഷ്യന്റെ പ്രതിരൂപമാണ് ക്യാപ്റ്റൻ ആഹാബ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടും. സ്വന്തം സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും ഭ്രാന്ത് പിടിച്ച് പാഞ്ഞ് സ്വന്തം നിലയും ലോകം മുഴുവനെയും അപകടത്തിലാക്കുന്നവർ. വേറെ എന്തൊക്കെ പേരുണ്ടായിട്ടും അയാൾക്ക് ആഹാബ് എന്ന് പേരിട്ടത് വെറുതെയല്ല കേട്ടോ. ആഹാബ് മതിമറന്ന് വാഴുന്നിടത്ത് ഏലിയായെപ്പോലെ ഉജ്ജ്വലന്മാരായ പ്രവാചകന്മാരുണ്ടാകണം. അതാണ് ഇന്ന് സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന വിളി. ഇന്ന് ഈശോ സുവിശേഷ ഭാഗ്യങ്ങളുടെ അമ്മാലയിൽ ആരോഹിതനായിരിക്കുമ്പോൾ സങ്കീർത്തനം 48 അന്വർത്ഥമാകുന്നു. സുവിശേഷ ഭാഗ്യങ്ങളെ ക്രമം ക്രമമായി എടുത്താൽ പർവ്വതാരോഹണത്തിന്റെ പടവുകൾ പോലെയാണെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തീയതയുടെ പ്രകടന പത്രികയാണ്, മാനിഫെസ്റ്റോയാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. അവിടെ മോഹന വാഗ്ദാനങ്ങളില്ല, ദൈവം നിശ്ചയിച്ചുറപ്പിച്ച പച്ച പരമാർത്ഥങ്ങൾ മാത്രമേയുള്ളൂ. ആദ്യത്തെ 4 ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കുന്നവന്റെ ജീവിതാവസ്ഥകളെ സൂചിപ്പിക്കുന്നു. ദൈവമല്ലാതെ മറ്റൊന്നുമില്ലാത്തവനിൽ ലോകം കാണുന്ന കുറവുകളാണവ. പിന്നെയുള്ള 4 ദൈവത്തിൽ ആശ്രയിക്കുന്ന നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളാണ്. ക്രിസ്തീയത അവസ്ഥ സ്റ്റേറ്റുമാണ്, പ്രവൃത്തി ആക്ടിവിറ്റിയുമാണ്. അഷ്ടസൗഭാഗ്യം എന്ന് നാം പറയാറുണ്ടെങ്കിലും എണ്ണുമ്പോൾ 9 ഇവ. ഈ സുവിശേഷ ഭാഗ്യം തന്നെയാണ് സുവിശേഷത്തിന്റെ കാതലും സംഗ്രഹവും. തന്റെ വചനം പാലിക്കുന്നവരിൽ അത് അവർ കേട്ടുകൊണ്ടിരിക്കെ തന്നെ നിറവേറുന്നു. ഈ ഗിരിപ്രഭാഷണം മുഴുവനും പുതിയ മോശയായ, അല്ല, മോശയേക്കാളും വലിയവനായ ക്രിസ്തു നൽകുന്ന പുതിയ നിയമമാണ്. ഇന്നലെ നാം കണ്ടതുപോലെ കൽഫലകങ്ങളിൽ എഴുതിയതല്ല അവ, മാനവ ഹൃദയങ്ങളിൽ എഴുതിയ ക്രിസ്തുഗാഥയാണ്.
കാരണം ക്രിസ്തു കേവലം നിയമദാതാവല്ല, നിയമം തന്നെയാണ്. ആ നിയമമാകട്ടെ കനത്ത ഗ്രന്ഥങ്ങളിലല്ല കോറിയിട്ടത്, ഒരൊറ്റ വാക്കിൽ സ്നേഹം.